Hi dear friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചീസി ബ്രെഡ് പോക്കറ്റ് ആണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഫില്ലിങ്സ് റെഡിയാക്കാം. അതിനായി കുറച്ച് ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് ഇതുപോലെ ചെറുതാക്കി വെച്ചതാണ് ചിക്കൻ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കവും 1 ടേബിൾ സ്പൂൺ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് അതിൻ്റെ കൂടെ 3 ടേബിൾ സ്പൂൺ മയോണൈസും കൂടി, മയോണൈസ് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം, കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഒരു ബ്രെഡ് എടുത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ഒരു ചീസ് ഷീറ്റ് വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായി വേറൊരു ബ്രെഡും കൂടി വെച്ചിട്ട് നമുക്കിത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അതിന് ഞാനൊരു ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്, സ്റ്റീലിൻ്റെ ഗ്ലാസ്. അത് വെച്ച് നമുക്കത് റൗണ്ടാക്കി എടുക്കാം. ഇതിങ്ങനെ 3 എണ്ണം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ട ബീറ്റ് ചെയ്ത് വെച്ചത് അതിലേക്ക് നമുക്കിത് ഒന്ന് മുക്കിയെടുത്ത് അതിലേക്ക് നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് പൊതിഞ്ഞ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. മൂന്നെണ്ണം ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാം. അതിനായി ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതുപോലെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. മിഡിലായിട്ട് നമുക്കിതിങ്ങനെ കട്ട് ചെയ്യാം. ഇതിനുള്ളിൽ ചീസൊക്കെ മെൽട്ടായിട്ട് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ്സ് വെച്ചുകൊടുക്കാം. എല്ലാത്തിനുള്ളിലും ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.